ഹലോ വെൽക്കം ബാക്ക് ടു യൂട്യൂബ് ചാനൽ. അപ്പോൾ ഇത് നമ്മളൊരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. സോ അൺബോക്സിങ് എന്താണെന്ന് വെച്ചാൽ ആമസോണിൽ നിന്ന് ഞാനൊരു സ്റ്റൈലസ് പെൻ ഓർഡർ ചെയ്തിരുന്നു. വെറും 349 രൂപക്ക് ആണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഞാൻ മേടിക്കുമ്പോൾ ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു മനസ്സിൽ, നന്നാവിട്ടില്ലായിരുന്നു. പക്ഷേ നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ അത് തുറന്നപ്പോൾ സംഭവം കിട്ടി. നൈസ് വൈറ്റാണ് കേട്ടോ ഞാൻ ഓർഡർ ചെയ്തത്. വൈറ്റിനോട് പ്രത്യേക ഇഷ്ടമാണ്. സോ പിന്നെ ഞാൻ നോക്കിയത് യൂസർ മാനുവലാണ്. സോ നോക്കിയിട്ട് പ്രത്യേകിച്ച് അങ്ങോട്ട് തിരിച്ചു മറിച്ചൊക്കെ നോക്കി, പ്രത്യേകിച്ചൊന്നും മനസ്സിലാവാത്തതുകൊണ്ട് ഞാൻ അതവിടെ തന്നെ വെച്ചു. വലിയ കാര്യമൊന്നുമില്ല, നമ്മൾ അതൊന്നും നോക്കാറില്ല. സോ സാധനം എടുത്തു, അത്യാവശ്യം വെയിറ്റൊക്കെ ഉണ്ട്. സംഭവം വലിയ കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നി. പക്ഷേ ആപ്പിൾ പെൻസിൽ പോലെയൊന്നുമല്ല, കുറച്ച് എൻ്റെ എല്ലാം ഡിഫറെൻ്റാണ്. ആ റൗണ്ടിലുള്ള സാധനം എനിക്ക് അത്ര വലിയ പറ്റിയൊന്നും ചെയ്തില്ല കേട്ടോ. പക്ഷേ ഞാൻ യൂസ് ചെയ്തപ്പോൾ ഇറ്റ്സ് ഗുഡ്, അടിപൊളിയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല, നമുക്ക് യൂസ് ചെയ്യാനൊക്കെ സെറ്റാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ലൈക്ക് ചെയ്യുക.